ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ വീട്ടുകളിലൊക്കെ പെഡസ്റ്റൽ ഫാൻ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളതാണ്. പെഡസ്റ്റൽ ഫാൻ, അതുപോലെ ടേബിൾ ഫാൻ, വാൾ ഫാനൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പുതിയത് വാങ്ങിയാൽ നമുക്ക് എങ്ങനെ അത് സെറ്റ് ചെയ്ത് വെക്കാം എന്നതിനെ കുറിച്ചാണ്. ഇത് ഒരുപാട് ആളുകൾക്ക് അറിയുന്നതാണ്, എന്നാലും കുറച്ച് ആളുകൾക്ക് അറിയില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പെഡസ്റ്റൽ ഫാൻ അഴിച്ച് അത് രണ്ടാമത് റീസെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് ബേസ്, ഇതാണ് പെഡസ്റ്റൽ ഫാനിൻ്റെ അടിഭാഗത്ത് വരുന്നത്. ഇത് പെഡസ്റ്റൽ ഫാനിന് മാത്രമേ വരുള്ളൂ. ടേബിൾ ഫാൻ ആകുമ്പോൾ ഇതൊരു സ്റ്റാൻഡാവും ഉണ്ടാവുക. പിന്നെ വാൾ ഫാന് പിന്നെ ചുമരിൽ വെക്കുന്ന ഫാനിന് അത് ചുമരിൽ വെക്കുന്ന ഒരു സ്റ്റാൻഡാവും ഉണ്ടാവുക. അത് മോട്ടറും സ്റ്റാൻഡും പാടെ ഒന്നിച്ച് വരുന്നതാവും. ഞാനിപ്പോൾ പെഡസ്റ്റൽ ഫാനിൻ്റെ ആദ്യം പറഞ്ഞുതരാം. ഏകദേശം ഇതിൻ്റെ ലീഫ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നതൊക്കെ എല്ലാ 3 ഫാനിൻ്റെയും ഒരുപോലെ തന്നെയാണ്. ടേബിളിൽ വെക്കുന്നതാണെങ്കിലും നമ്മൾ പെഡസ്റ്റൽ നിലത്ത് വെക്കുന്ന ഫാനാണെങ്കിലും വാൾ ഫാൻ ആണെന്നുണ്ടെച്ചാലും ചുമരിൽ വെക്കുന്ന ഫാനാണെങ്കിലും ഒരുപോലെ തന്നെയാണ് ഇതിൻ്റെ ലീഫ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ പെഡസ്റ്റൽ ഫാനിൻ്റെ അടിഭാഗത്തെ ബേസാണ്. ഇതിൻ്റെ സ്റ്റാൻഡ്, പകുതി സ്റ്റാൻഡ് ഇതാണ്. അപ്പോൾ ഇത് ഹോളിലേക്ക് ഇറക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് കണ്ടോ, ഇതിവിടെ ഒരു കട്ടിങ് ഉണ്ടല്ലേ, ഈ കട്ടിങ്, ഈ ഭാഗം ഇതിലേക്ക് കറക്റ്റായിട്ട് ഇറങ്ങും. അതിന് ശേഷം നമ്മൾ ഈ സംഭവം ഇതാക്കണ്ടോ, ഈ സാധനം ഇതിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ നമുക്ക് ടൈറ്റ് ചെയ്യാം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ ഈ ബേസ് എടുത്ത് ഇതിലിങ്ങനെ വെക്കും, പ്രസ് ചെയ്ത് വെക്കും. അതിനുശേഷം ഇത് ചെരിച്ച് വെച്ച് നമുക്ക് ഇത് ടൈറ്റ് ചെയ്യാം. ത്രെഡ് കറക്റ്റായിട്ട് വെച്ചിട്ട്, ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത് കാരണം എനിക്ക് കറക്റ്റായിട്ട് ഇത് കിട്ടാത്തത് വരുന്നുണ്ട്. ഒരു കയ്യിൽ മൊബൈൽ ഫോണുള്ളത് കാരണമാണ് ഇത് ടൈറ്റായിട്ട് ശരിക്കും വരാത്തത്. ഓക്കെ, ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ ഫുൾ ടൈറ്റ് അടിച്ചാൽ പിന്നെ ഇത് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇതിൻ്റെ അടിഭാഗം നമ്മൾ സെറ്റ് ചെയ്തു. അതിന് ശേഷം പിന്നെ നമുക്ക് വരുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഇതാണ്, മോട്ടറും വിത്ത് ഇതിൻ്റെ ഹാഫ് സ്റ്റാൻഡ്. നമ്മളിതിലേക്ക് ഈ സ്റ്റാൻഡ് ഇതിലേക്ക് ഇറക്കി കൊടുക്കാം. സാധാരണ ഈ സ്റ്റാൻഡ് ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിലാവും ഉണ്ടാവുക. അപ്പോൾ നമ്മളിത് ലൂസാക്കിയിട്ട് ഈ സാധനം പുറത്തേക്ക് നീട്ടിയെടുക്കാം. ഈ ഭാഗം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇത് ലൂസാക്കി കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകും. അപ്പോൾ നമുക്ക് ഹൈറ്റ് കുറക്കണമെങ്കിൽ, ഇപ്പോൾ ഇത്രയും ഹൈറ്റ് ഉണ്ടല്ലോ, അത് ലേശം ഇത്രയും ഭാഗം നമുക്ക് ഹൈറ്റ് കുറക്കാനും ഇത്രയും ഭാഗം ഹൈറ്റ് കുറക്കാനും പറ്റും. അത് ഇത് ലൂസാക്കിയാൽ മതി. പിന്നെ ഇതിലൊരു സ്ക്രൂ വരും, ആ സ്ക്രൂ ഇട്ടിട്ട് നമ്മൾ ടൈറ്റ് ചെയ്യാം. കണ്ടോ, ഈ അടിഭാഗത്ത് സ്ക്രൂ വരും, അതെടുത്ത് നമ്മൾ ടൈറ്റ് ചെയ്യാം. അതിന് ശേഷം പിന്നെ വരുന്നത് ഇതിൻ്റെ ഒരു നെറ്റ്. ഇത് ബാക്ക് വശത്ത് വരുന്ന നെറ്റാണ്. നമ്മൾ അതിൽ കറക്റ്റായിട്ട് ഈ നെറ്റ് കണ്ടോ, നെറ്റ് നമുക്ക് കറക്റ്റായിട്ട് ഇതിൽ പിടിപ്പിക്കാൻ കഴിയും. അതിന് വേണ്ടി ഇതിങ്ങനെ ഇതിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ അടിയിൽ ഈ ഇതുണ്ടല്ലോ, ഇത് കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിന് വരുന്ന നെട്ടുണ്ട്. ആ നെറ്റ് ഞാൻ എടുക്കാം, ഒരു മിനിറ്റ്. ഇതാ, ഇപ്പോൾ ഈ നെറ്റ് എടുത്തിട്ട് ഇതിൻ്റെ ഒപ്പം വരുന്ന ഈ നെറ്റ് എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് സാധാരണ നമ്മൾ ടൈറ്റ് ചെയ്യുന്നത് പോലെ തന്നെയാണ്, റൈറ്റ് ഭാഗത്തേക്ക് തന്നെയാണ് ഇതിൻ്റെ ടൈറ്റ് വരുന്നത്. ഈ നെറ്റ്, ബാക്കിലെ നെറ്റ് നമ്മൾ ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ലീഫ് എടുക്കണം. ഇതിൻ്റെ ലീഫ് എടുത്ത് ഇതിൽ കാണുന്ന ഈ ഒരു ഇത് കണ്ടില്ലേ, ഒരു ചെറിയൊരു ലോക്ക്, ഈ ലോക്ക്
ഇതാണ്ടോ ലീഫിൻ്റെ ഇവിടെ ഒരു കട്ടിങ് കാണുന്നുണ്ടല്ലേ, ഈ കട്ടിങ് കാണിച്ചു തരാം. ഇതിലൊരു കട്ടിങ് ഉണ്ട്, ഹലോ, ഈ കട്ടിങ് കറക്റ്റായിട്ട് ഈ നമ്മളീ കണ്ട ലോക്കിലേക്ക് പിടിപ്പിക്കണം. അപ്പോൾ അത് ശരിക്കും നമ്മളതിലേക്ക് ടൈറ്റാക്കി വെച്ചതിന് ശേഷം ഇപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് ടൈറ്റാക്കി വെച്ചു. ഇനി വരുന്നത് ഇതിലൊരു നെട്ടുണ്ട്, ഇത് ടൈറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ലോക്ക്. ഈ ലോക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാം, സാധാരണ നമ്മൾ ടൈറ്റ് ചെയ്യുന്നതെല്ലാം റൈറ്റിലേക്കാണെങ്കിൽ ഇത് നേരെ ലെഫ്റ്റിലേക്ക് ചെയ്യണം. കണ്ടോ, ഓപ്പോസിറ്റ് സൈഡ് ത്രെഡ് ടൈറ്റ് ചെയ്യണം, എന്നാലേ ഇത് ടൈറ്റ് ആവുള്ളൂ. കാരണം ഇത് ലീഫ് തിരിയുമ്പോൾ ഓപ്പോസിറ്റ് അല്ലാന്നുണ്ടെങ്കിൽ ദൂരിപ്പോവും. അപ്പോൾ ഇത് മാത്രമാണ് നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ബാക്കിയൊക്കെ നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ ശരിക്കും വരും. പക്ഷേ ഇത് പലവരും അത്ര പെട്ടെന്ന് ഇത് എഴുതിയിട്ടുണ്ട്, കണ്ടോ, ലൂസ് ടൈറ്റ് എന്നൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മളത് ശ്രദ്ധിക്കാതെ ടൈറ്റ് ചെയ്യുമ്പോൾ ശരിയാവില്ല. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചാൽ അത് പ്ലാസ്റ്റിക്കാണ്, ഇതിൻ്റെ ത്രെഡ് പോകും. അപ്പോൾ പിന്നെ നമ്മളിത് മൊത്തം ഈ സാധനം തന്നെ വേറെ വാങ്ങേണ്ടി വരും. അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അത് കടയിൽ പോയാൽ പെട്ടെന്ന് കിട്ടില്ല. ഇതൊക്കെ ഓരോ ഫാനിലും ഓരോന്നേ വരുള്ളൂ. പിന്നെ സർവീസർ ബുക്ക് ചെയ്ത് സാധനം കിട്ടിയിട്ടൊക്കെ വേണം. അപ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാകും. അപ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കണം. അതിപ്പോൾ ഈ 3 ഫാനുകൾ, വാൾ ഫാൻ, ടേബിൾ ഫാൻ, ഈ ടൈപ്പ് മോഡൽ ഫാനുകൾക്കൊക്കെ അങ്ങനെ തന്നെയാണ് അതിൻ്റെ ലീഫ് ടൈറ്റ് ചെയ്യുന്നത് വരുന്നത്. പിന്നെ ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്ന കവറുണ്ടല്ലോ, ഇപ്പോൾ ഫാനിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ഒരു നെറ്റ് കൂടെ വരുമല്ലോ, ആ നെറ്റ് നമുക്ക് ടൈറ്റ് ചെയ്യണം. ഇതാണ് ഫ്രണ്ടിൽ വരുന്ന നെറ്റ്. ഈ നെറ്റും ഈ ഫാനുമൊപ്പം നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുള്ള നെറ്റും പാടെ യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതൊരു ബെൽറ്റ്, ഈ ബെൽറ്റ് വരും. സാധാരണ ഫാനുകൾക്കൊക്കെ ഇവിടെ നെറ്റ് ബോൾട്ടാവും, സ്ക്രൂ ആവും വരിക. ഇതിനൊരു ലോക്ക് സിസ്റ്റമാണ്. അപ്പം ഇത് നമ്മൾ ആ ഫാനിൽ ടൈറ്റാക്കി വെച്ചിട്ട് ഈ ലോക്ക് ചെയ്ത് ഇതിനടിയിലൊരു ചെറിയൊരു സ്ക്രൂ ഉണ്ട്, ആ സ്ക്രൂ കൊടുത്താൽ ഇത് ടൈറ്റായി. മറ്റുള്ള സാധാരണ വേറെ കമ്പനികൾ ഒക്കെ നമ്മൾ കാണുന്നതൊക്കെ ഈ ഓൾറെഡി ഇത് രണ്ടും പാടെ ഇങ്ങനെ ജോയിൻ്റ് ചെയ്ത് ഈ ബെൽറ്റ് ഇവിടെ ഓപ്പൺ ആയിരിക്കും, എന്നിട്ട് രണ്ടും പാടെ സ്ക്രൂ ചെയ്തിട്ട് നെട്ടിട്ടിട്ട് ടൈറ്റ് ചെയ്യുന്ന ഒരു മോഡലാണ് സാധാരണ ഫാനുകൾക്ക് കാണുന്നത്. ഇതിപ്പോൾ ഈ കമ്പനിയിൽ വേറെ ടൈപ്പാണ്, ഇതിങ്ങനെ ലോക്ക് സിസ്റ്റമാണ്. അപ്പോൾ അതിൽ വെച്ച് ടൈറ്റ് ചെയ്തിട്ട് അടിഭാഗത്തൊരു സ്ക്രൂ ഉണ്ട്, അതിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫാന് ഓക്കെ ആയി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, താങ്ക് യു.